നമസ്കാരം. ഹായ്. ആക്ച്വലി ആദ്യമായിട്ടാണ് ഞാൻ കുറേ കാലമായ കേരളത്തിലോട്ട് വന്നിട്ട്, ഈ ഭാഗത്തോട്ട് വന്നിട്ട്. എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾക്ക് നമ്മളുടെ പരിധിക്ക് പുറത്ത് നമ്മളൊരു കൂടുതൽ ട്രൈ ചെയ്യാതെയോ ഇല്ലേ നമുക്ക് വരേണ്ട കാര്യം എന്തായാലും വരും എന്നുള്ളത് ഒരു അതിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. സോ ഈ പടം അങ്ങനെ ആയതാ, ബിക്കോസ് എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തൊടുപുഴ വന്നതും എനിക്ക് ആദ്യം ഓർമ്മ വന്നത് വെറുതെ ഒരു ഭാര്യയായിരുന്നു. ബിക്കോസ് ഞാൻ എൻ്റെ ആദ്യത്തെ പടം ചെയ്തത് ഇവിടെ തന്നെയായിരുന്നു. സോ കമ്മിങ് ബാക്ക് ആഫ്റ്റർ എ ലോങ് ടൈം ആൻഡ് സ്റ്റാർട്ടിങ് ഷൂട്ട് ഹിയർ അഗൈൻ ഇസ് റിയലി നൈസ്. എന്താടാ സജി, ഒരു എനിക്ക് നല്ല വിശ്വാസമുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന്. ഇറ്റ്സ് എ വെരി ഫൺ ഫിലിം, നല്ലപോലെ ചെയ്യാൻ പറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളൊക്കെ വന്നതിൽ ഒരുപാട് സന്തോഷം. താങ്ക് യു ഓൾ ഫോർ കമ്മിങ്. അതെ അതെ, അവർ രണ്ടുപേരും ഈ ഈ പടത്തിൻ്റെ ബാക്ക് ബോൺ ആണ്, ഏറ്റവും പ്രധാനപ്പെട്ട പാത്രങ്ങൾ ചെയ്യുന്ന രണ്ടുപേര്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സജിമോൾ എന്നാണ്. അപ്പം ഇവരുടെ ഇടയ്ക്കുള്ള ബാൻറ്റർ, ഇവരുടെ ഇടയ്ക്കുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്നുള്ളതായിരിക്കും ഐ തിങ്ക് പടത്തിൽ. അത് വർക്കായി കഴിഞ്ഞാൽ പടം വർക്കാവും. സോ സ്ക്രിപ്റ്റുകൾ കേൾക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നു തെലുഗുവിൽ ഒന്നുകൂടെ ഞാൻ നോക്കിക്കൊണ്ടിരുന്ന പോലത്തെ സ്ക്രിപ്റ്റ്സ് വന്നുകൊണ്ടിരുന്നതുകൊണ്ട് പിന്നെ ഞാൻ ലാംഗ്വേജ് ബേസ്ഡ് ആയിട്ട് ഞാൻ അങ്ങനെ കൂടുതൽ ഡിവൈഡ് ചെയ്ത് ഞാൻ അങ്ങനെ ഇൻഡസ്ട്രി നോക്കാറില്ലായിരുന്നു. സോ അതുകൊണ്ട് എവിടെ നല്ല കഥയുണ്ടായിരുന്നോ അവിടെ ഞാൻ എപ്പോഴും ചെയ്തു. ആൻഡ് അത് തമിഴായാലും തെലുഗു ആയാലും അപ്പം കൂടുതൽ അവിടെ തന്നെ ആയിരുന്നു. ആൻഡ് ആ ബേസ് അങ്ങനെ സെറ്റായതുകൊണ്ട് അവിടെ ആയിരുന്നു. എന്താടാ സജി വന്നപ്പം തിരിച്ചിങ്ങോട്ട് വന്നു. ഇപ്പം ഒരു തിരിച്ചു വരവെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ സത്യത്തിൽ. തൊടുപുഴ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ വെറുതെ ഒരു പരിധിയെ പറ്റി ആലോചിച്ചപ്പം എനിക്കങ്ങനെ തോന്നി. ബട്ട് ചാക്കോച്ചനായിട്ട് സംസാരിച്ചിരുന്നു. ജയസൂര്യനെ ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തിൽ കാണാൻ പോവാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ഒരു ഇൻഡസ്ട്രി ബേസ്ഡ് ആയിട്ടൊരു ഡിവിഷൻ എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന തെലുഗുവിലാണേലും ലാംഗ്വേജിൻ്റെ ഒരു വ്യത്യാസം അല്ലാതെ നമ്മളുടെ വർക്ക് എത്തിക്സിലോ ഇല്ലേ റെസ്പോൺസിബിലിറ്റി എടുത്ത് കഥയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മളെല്ലാവരും ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നത് ഒരു പടം വിജയിക്കണം എന്നാണല്ലോ. സോ ആ ഒരു ഹാർഡ് വർക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ തന്നെയാണ്. ആൻഡ് ഇപ്പം കൾച്ചറൽ ഇൻറ്റഗ്രേഷൻ എന്ന് പറഞ്ഞത് ഇറ്റ്സ് മാസീവ്, ബിക്കോസ് ഞാൻ തെലുഗുവിൽ വർക്ക് ചെയ്യുമ്പം കുറേ മലയാളികൾ അവിടെ ഉണ്ട് എന്നെ ഉൾപ്പെടെ. ആൻഡ് തമിഴിൽ വർക്ക് ചെയ്യുമ്പോഴും കുറേ തെലുഗു ആൾക്കാരും, യുനോ ലോട്ട് ഓഫ് പീപ്പിൾ ഫ്രം ബോംബെ ആൻഡ് കേരള. സോ അതുകൊണ്ട് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ മതി എന്ന് തോന്നുന്നു. ഇനി യുനോ ആ ഒരു ഡിവിഷൻ ഇപ്പം ഇല്ല. അത് ഐ തിങ്ക് ഇറ്റ്സ് ദ ബെസ്റ്റ് ടൈം ടു വർക്ക് ഇൻ ദി ഇൻഡസ്ട്രി, ബിക്കോസ് ആ ഒരു ഡിവൈഡ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന സമയമായതുകൊണ്ട് ഗ്രേറ്റ് റോൾസ് ആർ റിട്ടൺ ഫോർ വുമൻ, ഗ്രേറ്റ് റോൾസ് ആർ റിട്ടൺ, ഗ്രേറ്റ് സ്റ്റോറീസ് ആർ റിട്ടൺ. സോ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ മതി എന്നാണ് തോന്നുന്നത്. അതെ, എൻ്റെ പേര് സജീന. അതെ അതെ, അത് ഞങ്ങൾ പടം കാണുമ്പോൾ പറഞ്ഞു. എൻ്റെ പേര് സജിമോൾ എന്നാണ്. അപ്പം അത് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് ജയസൂര്യ ചേട്ടനും ചാക്കോച്ചൻ ചേട്ടനും അവർ രണ്ടുപേരുമാണ് ഈ പടത്തിൻ്റെ ബാക്ക് ബോൺ. അപ്പോൾ അത് ഞങ്ങൾ മൂന്ന് പേരുടെ ഇടയ്ക്കുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വർക്കായ പടം. നമസ്കാരം. അതെ അതെ, മലയാള സിനിമയിലേക്ക് ഒരു പുതിയ സംവിധായകനോട് കടന്നു വരികയാണ്. ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല തുടക്കം കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗോഡ്ഫിനെ സംബന്ധിച്ച് ഗോഡ്ഫിക്ക് രണ്ട് ഹീറോയിനാണ് ഇവൻ കിട്ടിയിരിക്കുന്നത്, കുഞ്ചാക്കോ ബോബൻ ആൻഡ് ജയസൂര്യ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സിനിമയുടെ തുടക്കം മുതൽ, ഈ പ്രോജക്റ്റ് ഇതിൻ്റെ ടൈറ്റിൽ വരുന്ന സംഭവിക്കുന്നത് മുതൽ, ഇതൊരു വളരെ ലക്കായിട്ടുള്ള, നമുക്കെല്ലാം പോസിറ്റീവ് മാത്രം സംഭവിക്കുന്ന ഒരു സിനിമയാണ് എന്താടാ സജി. അപ്പോൾ ഈ ടൈറ്റിൽ തന്നെ, ഇങ്ങനെ ഒരു ടൈറ്റിൽ വന്നിട്ട് തന്നെ എന്നെ പലരും വിളിക്കാറുണ്ട്, എന്താടാ ലിസ്റ്റിനെ എന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ തന്നെ നമുക്ക് തോന്നി ഈ ടൈറ്റിൽ തന്നെ നന്നായിട്ട് ക്യാച്ചായി. അപ്പോൾ അതുകൊണ്ടിട്ട് ഉണ്ടോ, എൻ്റെ മോഹൻ തന്നെ പറയാം എന്താടാ ലിസ്റ്റിനെ എന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഒരു പോസിറ്റീവ് വൈബുള്ള തുടക്കമാണ്, ടൈറ്റിലാണ്. ആർട്ടിസ്റ്റുകളായിക്കോട്ടെ എല്ലാവരും, നിവേദ തോമസ് ആണ് ഇതിൻ്റെ അകത്ത് മെയിൻ ലീഡ് ചെയ്യുന്നത്.
ക്യാമറ ജിത്തു ദാമോദർ, അപ്പോൾ അങ്ങനെ ഒട്ട് ഒരുപാട് നല്ല നല്ല ടെക്നീഷ്യൻസ് വർക്ക് ചെയ്യുന്ന ഒരു സിനിമയാണ്. ഈ സിനിമ എല്ലാ പ്രേക്ഷകരിലും ഒരു ചിരി തരും എന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ എനിക്കൊരു വളരെ സന്തോഷം, ഗോഡ്ഫി പോലെയുള്ള നല്ല ഇടപെടാനായിട്ട് നല്ല ഒരു ഒരു വ്യക്തിയും കൂടിയായ ഗോഡ്ഫീനെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തുന്നത് എനിക്ക് പേഴ്സണലി വളരെ സന്തോഷമുള്ള കാര്യം കൂടിയാണ്. ആ അല്ല, അങ്ങനെയല്ല, എനിക്ക് നമ്മൾ ഒരു സ്ക്രീനിന് മുന്നിലുള്ള ഒരാളല്ലല്ലോ, സ്ക്രീനിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഒരു സംഘാടകനാണ്, ഒരു ഒരു ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുക, ഒരു നല്ല കഥയായിട്ടൊരു ഒരു ഡയറക്ടർ വരുമ്പം ഒരു ആർട്ടിസ്റ്റിലേക്ക് എത്തിക്കുക, ഒരു ആർട്ടിസ്റ്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു ഹീറോയിനിൽ എത്തിക്കുക, നല്ല നല്ല ഡയറക്ടർ ഒരു ടെക്നീഷ്യന്മാരിലേക്ക് അത് എത്തിക്കുക, നന്നായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുക, നന്നായിട്ട് പ്രേക്ഷകരിലേക്ക് ആ സിനിമ എത്തിക്കുക, ഇതിലാണ് എൻ്റെ സന്തോഷം. എനിക്കൊരു സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അഭിനയിക്കാനോ എന്നുള്ളതല്ല. ഒരു അപ്പം ഈ ഇപ്പം ഒരു പൃഥ്വിരാജ് വെച്ചിട്ട് സിനിമ ചെയ്യുന്നു, ജയസൂര്യ വെച്ചിട്ട് ചെയ്യുന്നു, അല്ലെ കുഞ്ചാക്കോൻ വെച്ചിട്ട് ചെയ്യുന്നു, അല്ലെ തമിഴ് സിനിമകൾ വിതരണം ചെയ്യുന്നു, ഇതിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ആണ് ഇതിൻ്റെ ഒരു ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്. മലയാളത്തിലെ ഏറ്റവും നല്ലൊരു ബാനറിൽ എൻ്റെ ആദ്യ സിനിമ, അതിൻ്റെ കഥാ തിരകഥാ സംഭാഷണം എല്ലാം കൂടെ ഒരുമിച്ച് വന്നു, സംവിധാനം അതിലേക്ക് എത്തി. ഇത്രയും നല്ലൊരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ പ്രൊഡ്യൂസർ മീൻസ് അവരുടെ ടീം എന്തിനും ഏതിനും നമുക്ക് നമ്മൾ ചോദിക്കും, ഒന്ന് ചോദിച്ചാൽ 9 തരുന്നത്, ആ രീതിയിലുള്ള ഫെസിലിറ്റീസ് എല്ലാം തന്നിട്ടുണ്ട്. ഇനി എൻ്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ ഈ ടീം എല്ലാം ഒരുമിച്ച് നല്ലൊരു ഔട്ട്പുട്ട് കൊടുക്കുക. നമ്മൾ കഥ പറഞ്ഞ് ലിസ്റ്റിൻ സാറിനെ കേൾപ്പിച്ച കഥ വിഷ്വലി ട്രീറ്റ് ചെയ്ത് കൊടുക്കുക, ആ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ആ കഥ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അതിന് വേണ്ടിയിട്ട് ഇന്ന് അഹോരാത്രം. ഓക്കെ, അതെ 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 അതെ. എന്നെ സംബന്ധിച്ചിടത്ത് ഈ കഥയിൽ 100% ആത്മാർത്ഥമായിട്ടുള്ള ഇൻപുട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു നല്ലൊരു ഹ്യൂമർ എൻ്റർടൈനർ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ എല്ലാവരും ഇരിക്കുന്നത്. എൻ്റെ മാത്രമെന്നല്ല, ഞങ്ങളുടെ ഒരു ടീമിൻ്റെ കൂട്ടായ്മയാണ് ഈ വരാൻ പോകുന്ന സിനിമ എന്താടാ സജി. ഓക്കെ, ആ സജീവ സജി എന്ന് പറയുമ്പോൾ എല്ലാവരും ആണെന്നല്ലോ ഓർത്തത്, ഇത് സജി മോളാണ്, അത് തന്നെയാണ് പ്രത്യേകത. അതെ, ഒരു യുണീക്കായിട്ടൊരു നെയിം പിടിച്ചു. ഇനി എന്താടാ സജി എന്ന് പറഞ്ഞ പേരിൻ്റെ ഉത്ഭവം എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവിടുന്ന് ആണ്. ഞാൻ കൊണ്ടുവന്ന നെയിമിൽ നിന്ന് മാറി നമുക്കൊരു പേര് വേണമെന്ന് ഞങ്ങളൊരു 4-5 വെറുതെ ഇരുന്ന് സംസാരിക്കുന്നതിന് ഇടയിൽ വന്ന ഒരു സ്ട്രൈക്കൺ നെയിമാണ് അത്, അവിടെ നിന്ന് അങ്ങ് കത്തിപ്പടരുമായിരുന്നു. അതാണ് അതൊരു സസ്പെൻസ് ആണ്. ഇത്ര നന്നായിട്ട് പറയണമെന്ന് പ്രത്യേകം.